ഹായ് ഗൈസ്, മെഡിക്കൽ കോഡിങ്ങിന് ശേഷം ഖത്തറിൽ ജോലി ലഭിക്കുമോ എന്നുള്ളത് സ്ഥിരം സ്റ്റുഡൻസ് ചോദിക്കാറുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് എന്ന് പറയുന്നത് ശ്രീധന്യ മാഡം, ഖത്തറിൽ മെഡിക്കൽ കോഡായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം മാഡമായിട്ടുള്ള ഇൻട്രാക്റ്റീവ് സെഷനാണ് ഇന്നത്തെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. മാഡം ഇന്ന് ഫ്രൈഡേ ആണ്, വളരെ ചുരുങ്ങിയ സമയം നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ ഒരുപാട് ഇൻഫോർമേറ്റീവ് ഉള്ള കാര്യങ്ങൾ മാഡമായിട്ട് എന്ത് നമുക്ക് ഡിസ്കസ് ചെയ്യണം. നമുക്ക് ഡയറക്റ്റ് സെഷനിലോട്ടേക്ക് പോവാം. ഹായ് മാഡം, എന്തൊക്കെയാ വിശേഷം? ഞാൻ ശ്രീധന്യ. ഞാൻ പഠിച്ചത് ബി എസ് സി മൈക്രോബയോളജി വിത്ത് നാനോ ടെക്നോളജി, അത് കഴിഞ്ഞ് എം എസ് സി ബയോഇൻഫർമാറ്റിക്സ്. എന്റെ വീട് കൊണ്ടോട്ടി. ഞാനിപ്പോ ഖത്തറിൽ ഇൻഷുറൻസ് കോർഡിനേറ്റർ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയായിരുന്നു മാഡം മെഡിക്കൽ കോഡിങ്ങിലോട്ടേക്കുള്ള ഒരു എൻട്രി എന്ന് പറയുന്നത്, എങ്ങനെയാണ് അറിഞ്ഞത്? ഞാന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കോളേജിൽ ഇങ്ങനെ മെഡിക്കൽ കോഡിങ്ങിന്റെ ഒരു സെമിനാർ വന്നു. അങ്ങനെ എനിക്ക് മിഷനറി ആർസി എന്നുള്ള കമ്പനിയിൽ പ്ലേസ്മെന്റ് കിട്ടി കോയമ്പത്തൂര്. അങ്ങനെ അവിടെ ജോയിൻ ചെയ്തതിനു ശേഷമാണ് മെഡിക്കൽ കോഡിംഗ് എന്താണെന്നും അതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്നും ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഞാൻ അറിഞ്ഞത്. അവിടെ കുറച്ചു കാലം വർക്ക് ചെയ്തതിനു ശേഷമാണ് ഞാൻ സി പി സി എക്സാം എഴുതി, പിന്നെ ഒന്ന് രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്തു. ലാസ്റ്റ് ആയിട്ട് ഞാൻ വർക്ക് ചെയ്ത ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കഡേ ഹെൽത്ത് കെയർ സൊല്യൂഷൻസ്. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പൊ ഖത്തറിൽ ഇൻഷുറൻസ് കോർഡിനേറ്റർ ആയിട്ട് പ്ലേസ്മെന്റ് ആയി അങ്ങനെ ഇവിടെ എത്തിയത്. മാഡം, അപ്പൊ അങ്ങനെയായിരുന്നു തുടക്കത്തിൽ, മീൻസ് മെഡിക്കൽ കോഡിംഗിൽ എൻട്രി നടത്തി, കുറച്ച് എക്സ്പീരിയൻസ് നേടി, സി പി സി നേടി, അതിനുശേഷം കുറച്ച് കാലം വിവിധ സ്ഥാപനങ്ങളിലായിട്ട് ട്രെയിനിങ് ഫീൽഡിൽ വർക്ക് ചെയ്തു, അതിനുശേഷം ഏറ്റവും ലാസ്റ്റ് ആണ് കാർഡിയൽ സൊല്യൂഷനിലോട്ടേക്ക് എത്തിയത്. അപ്പൊ ഓവറോൾ ആയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ട്രെയിനിങ് എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു ട്രെയിനായിട്ട് വർക്ക് ചെയ്ത സമയത്തുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഓവറോൾ എനിക്ക് ഇഷ്ടമുള്ള ഒരു ഫീൽഡ് ആയിരുന്നു ടീച്ചിങ്, പണ്ട് തൊട്ടേ ഇഷ്ടമുള്ള ഒരു ഫീൽഡ് ആയിരുന്നു. അപ്പോ അങ്ങനെ അത് അപ്പൊ എനിക്ക് ഭയങ്കര ഒരു പാഷനോട് കൂടിയാണ് ഞാൻ അത് ചെയ്തത്. പിന്നെ മെഡിക്കൽ കോഡിംഗ് എന്നുള്ളത് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മളെ ഒരു എളുപ്പമുള്ള ഫീൽഡാണ് കാര്യങ്ങളും ഇതൊക്കെ. സി പി സി എഴുതിയപ്പോ കുറച്ചും കൂടെ ഒരു ഇത് കിട്ടി. അപ്പൊ എനിക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡ് ആയതുകൊണ്ട് നല്ല സ്മൂത്ത് ആയിട്ട് പോയിരുന്നു. 3.5 ഇയേഴ്സ് ഞാൻ ട്രെയിനർ ആയിട്ട് വർക്ക് ചെയ്തു. ഇപ്പൊ മാഡം ഉള്ളത് ഖത്തറിൽ ഹോസ്പിറ്റലിന്റെ പേരെന്ന് പറയാം? ഇപ്പൊ ഞാനുള്ളത് ഖത്തറിൽ അൽസലാം മെഡിക്കൽ സെന്റർ. എനിക്ക് നാട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഓൺലൈൻ ഇന്റർവ്യൂ വഴിയാണ് എനിക്ക് എന്റെ ഒരു ഫ്രണ്ട് വഴി അവർക്ക് വന്നൊരു ഓഫറാണ്. അപ്പം അവർക്ക് പോവാൻ താല്പര്യമില്ല, അപ്പൊ നീ നോക്കുന്നോ ചോദിച്ചാൽ അങ്ങനെ ഞാൻ വെറുതെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതാണ്. ഞാൻ പുറത്തേക്ക് എവിടേക്കെങ്കിലും നോക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു 1 ഇയർ ആയിട്ട് ട്രൈ ചെയ്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാത്തിലും അപ്ലൈ ചെയ്തിട്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം അങ്ങനെ ഒരു ഓഫർ വന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ഇന്റർവ്യൂ ഉണ്ട്, അങ്ങനെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഓൺലൈൻ ഇന്റർവ്യൂ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ഓഫർ ലെറ്ററും കാര്യങ്ങളൊക്കെ മെയിലോട്ട് വന്നത്. അങ്ങനെ അങ്ങനെ പ്ലേസ്മെന്റ് ആയി, ഇത് കിട്ടി എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, മെയിലൊക്കെ എല്ലാവരുടെയും പെർമിഷൻ ഒക്കെ ചോദിച്ചു അങ്ങനെ കയറി പോന്നു. അപ്പൊ ഇപ്പൊ അവിടെ ഇൻഷുറൻസ് കോർഡിനേറ്റർ ആയിട്ടാണ് ഇൻഷുറൻസ് കോർഡിനേറ്റർ ആയിട്ട് വർക്ക് ചെയ്യും. എങ്ങനെയാണ് ആ ജോബ് വരുന്നത്? ഇൻഷുറൻസ് കോഡിംഗിലും മെഡിക്കൽ കോഡിംഗിന്റെ ഇൻവോൾവ്മെന്റ് എങ്ങനെയാണ്, അത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം മാഡം. ഇൻഷുറൻസ് കോർഡിനേഷൻ എന്ന് വെച്ചാല് നമ്മള് ഇവിടെ മെയിൻലി രണ്ട് ടൈപ്പ് ഓഫ് ഇൻഷുറൻസ് ആണ് ചെയ്യുന്നത്. അപ്പൊ പേഷ്യന്റ് വരുമ്പോ നമ്മൾ ആദ്യം ഇവരുടെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യും. പേഷ്യന്റ് എലിജിബിൾ ആണെങ്കിൽ നമ്മൾ മൂവ് ചെയ്യും. അവര് നമ്മളെ അപ്രൂവൽസ് എടുക്കും. ഈ ഇവിടെ ഞങ്ങളുടെ ക്ലിനിക്കിൽ മെയിൻലി ഡെന്റൽ, മെറ്റേണിറ്റി, പീഡിയാട്രിക്സ്, പിന്നെ ജി പി കൺസൾട്ടേഷൻ. അപ്പം പേഷ്യന്റ് അപ്പൊ എന്തിനാണോ വരുന്നത് വെച്ചാൽ അവന് ആ കാറ്റഗറിയിലോട്ട് പേഷ്യന്റ് എലിജിബിൾ ആണോ ചെക്ക് ചെയ്യുക. എലിജിബിൾ ആണെങ്കിൽ നമ്മൾ അപ്രൂവൽസ് എടുക്കും. ഇവര് പേഷ്യന്റ് നേരെ പോയി ഡോക്ടറെ കാണും. ഡോക്ടറെ കണ്ട് നമുക്ക് ക്ലെയിം ഫോം എഴുതി തരും. ആ ക്ലെയിം ഫോം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്കുള്ള പണികൾ. നമ്മൾ പിന്നെ അതിന് അപ്രൂവൽസ് എടുക്കുക ചെയ്യാം. അപ്രൂവൽസ് എടുത്ത് ചിലപ്പോൾ അത് അപ്രൂവൽ ആവും, ചിലപ്പോൾ റിജക്റ്റഡ് ആവും, ചിലപ്പോൾ പാർഷ്യൽ അപ്രൂവൽ ആവും. മെഡിസിൻസ് അപ്രൂവൽ കോഡിങ്ങിന്റെ ഇൻവോൾവ്മെന്റ് വരുന്നത് നമ്മൾ ഈ അപ്രൂവൽസ് എടുക്കുന്ന സമയത്ത് ഈ ക്ലെയിം ഫോമിൽ ഇപ്പൊ ഡോക്ടേഴ്സ് ഡയഗ്നോസിസ് എഴുതിയിട്ടുണ്ടാവും, ഇൻവെസ്റ്റിഗേഷൻസ് എഴുതിയിട്ടുണ്ടാവും, ഫാർമസീസ് എഴുതിയിട്ടുണ്ടാവും. നമ്മുടെ കോഡിംഗ് ഇൻവോൾവ്മെന്റ് എവിടെ വരുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ ഡയഗ്നോസിസുകളൊക്കെ നമ്മൾ ഈ ഇവരുടെ പോർട്ടലില്, അതായത് ഇൻഷുറൻസ് കമ്പനികളുടെ പോർട്ടലിൽ നമ്മൾ കോഡ് രൂപത്തിലാണ് കൊടുക്കുന്നത്. നമുക്ക് ഡയറക്ട്ലി ഡയഗ്നോസിസ് അവിടെ എൻ്റർ ചെയ്യാൻ പറ്റൂല. നമ്മളിപ്പോ ഡയഗ്നോസിസ് ഉണ്ടെങ്കിൽ അതിന്റെ കോഡായിട്ടാണ് ആ സിസ്റ്റം അത് റീഡ് ചെയ്യുള്ളൂ. അപ്പൊ നമ്മളത് കറക്റ്റ് കോഡ് കൊടുത്താൽ മാത്രമേ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനും ഫാർമസിക്കും ഒക്കെ നമുക്ക് അപ്രൂവൽ കിട്ടുള്ളൂ.
അങ്ങനെയാണ് വരുന്നത്. അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ഈ പേഷ്യന്റിന്റെ മെസ്സേജ് പോകും, അപ്രൂവൽ ആയോ. ഇപ്പൊ നമ്മൾ കൊടുത്തതോ കോഡ് തെറ്റാണെങ്കിൽ അത് റിജക്റ്റഡ് ആയെന്ന് കാണാം. പിന്നെ നമ്മളെ കോഡിന്റെ പ്രശ്നം മാത്രമല്ല, വേറെ എന്തെങ്കിലും അവരുടെ പോളിസിയോ കാര്യങ്ങളോ അവരുടെ ബെനിഫിറ്റ് തീരാനായിട്ടുണ്ടെങ്കിൽ അവർക്ക് റിജക്ഷൻ കാണിക്കും, പിന്നെ പാർഷ്യൽ അപ്രൂവൽ കാണിക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ സബ്മിറ്റ് ചെയ്യും. ആ സബ്മിറ്റ് ചെയ്തതിനു ശേഷമാണ് ഇൻഷുറൻസ് കമ്പനി നമ്മളെ ക്ലിനിക്കിലേക്ക് ഈ എമൗണ്ട് പേ ചെയ്യുക. പ്രധാന റോള് വഹിക്കുന്നത് തന്നെയാണ്. അപ്പം മാഡം, പൊതുവെ മെഡിക്കൽ കോഡിംഗിലെ 3 മാസത്തെ കോഴ്സിന് ശേഷം നമുക്ക് വരുന്ന മെയിൻ ബേസിക് ആയിട്ട് വരുന്ന എക്സാം ആണ് CPC അല്ലെ? മാഡം നേടിയത് CPC ആണ്. അപ്പൊ നമുക്ക് കൊടുക്കുന്നത് ഈ പറയുന്ന ബേസിക് മെഡിക്കൽ കോഡിംഗ് സർട്ടിഫിക്കേഷൻ CPC ട്രെയിനിങ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഖത്തറിനെ പറ്റി പറയുകയാണെങ്കിൽ, പൊതുവെ ആളുകൾക്കുള്ള ഒരു സംശയം എന്ന് പറയുന്നത് അവിടെ ഫോളോ ചെയ്യുന്നത് AM ആണ്, അല്ലെങ്കിൽ നമ്മൾ മെഡിക്കൽ CPC വരുന്ന CM ആണല്ലോ, ക്ലിനിക്കൽ മോഡിഫിക്കേഷൻ AM ആണ്, സോഫ്റ്റ്വെയർ മോഡിഫിക്കേഷൻ ആണ് ഫോളോ ചെയ്യുന്നത്, അങ്ങനെയുള്ള ചില ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെന്താണ് മാഡം എക്സ്പ്ലനേഷൻ കൊടുക്കാനുള്ളത്? അത് ഇപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ തൊട്ട് കേൾക്കും. ഞാൻ വരുന്നതിന്റെ മുന്നേ തന്നെ എനിക്ക് ഒരുപാട് നെഗറ്റീവ്സ് കേൾക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അവിടെ AM ആണ് പോവണ്ട, നമ്മൾ ചെയ്തതൊന്നല്ല, പഠിച്ചതൊന്നല്ല എന്നുള്ള ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. ഞാൻ എന്തിരുന്നാലും ഫേസ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ഞാൻ ഇന്റർവ്യൂ സമയത്ത് ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു അങ്ങനെ ഒരു ഡിഫറൻസ് ഇല്ലാന്ന്. അങ്ങനെ ഇവിടെ എത്തി ഇനിയിപ്പോ എന്തെങ്ങനെയായാലും നമുക്കത് പഠിച്ചെടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ പോകുന്നതാ. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാ മനസ്സിലായത് നമ്മൾ എന്താണോ നാട്ടില് CPC വേണ്ടി പഠിച്ചത്, നമ്മൾ എന്താണോ ഈ 3 മാസം മെഡിക്കൽ കോഡിംഗ് പഠിച്ചത്, അത് തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അതും ICD മാത്രമാണ് ഇപ്പൊ ഞങ്ങള് ചെയ്യുന്നത്. CPT ഇത് OP ക്ലിനിക് ആണിത്. ICD മാത്രമേ വന്നിട്ടുള്ളൂ. എന്റെ ഫ്രണ്ട് വർക്ക് ചെയ്യുന്നുണ്ട് വേറെ ക്ലിനിക്കിൽ, അവള് അവര് അവിടെ CPT കൂടെ ചെയ്യുന്നുണ്ട്. CPT എല്ലാം ഒന്നല്ല, ഇഞ്ചക്ഷൻസും കാര്യങ്ങളും കുറച്ച് ഇഞ്ചക്ഷൻ പ്രധാനപ്പെട്ട ഏരിയ. അപ്പൊ AMC എന്നുള്ള ഡിഫറൻസ് ഉണ്ട് എന്നുള്ള അത് ആരും അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട, അങ്ങനെ ഡിഫറൻസ് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ഈ ക്ലിനിക്കിലും ഈ ഒരു പാറ്റേൺ ആണ് ഫോളോ ചെയ്യുന്നത്. അപ്പൊ CPC പഠിച്ച ആൾക്കാർ തന്നെയാണ് ഇൻഷുറൻസ് കോർഡിനേഷൻ എന്നുള്ള സെക്ഷനിൽ ഇവിടെ ഇരിക്കുന്നത്, ഈ CPC നമ്മുടെ CM കോഡിംഗ് പഠിച്ച ആൾക്കാർ. അപ്പം ഓവറോൾ ആയിട്ട് എങ്ങനെ പോകുന്നു ഖത്തർ ലൈഫ്? ഹാപ്പി അല്ലേ? മാഡം ട്രെയിനർ ആയിട്ട് വർക്ക് ചെയ്ത സമയത്ത് ആളുകൾ മീൻസ് എല്ലാ സ്ട്രീമിന്നും ആളുകൾ ഈ ഒരു ഏരിയയിലോട്ടേക്ക് വരാറുണ്ട് അല്ലെ? മീൻസ് നോൺ ലൈഫ് ആവട്ടെ, ലൈഫ് ആവട്ടെ, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഡിഗ്രി, ഏത് ഡിഗ്രി മീൻസ് ഡിഫറെന്റ് സ്ട്രീമിന്ന് ആളുകൾ ഇതിലോട്ടേക്ക് വരാറുണ്ട്. അപ്പം ഏത് ആളുകൾക്കും ഈ ഒരു 3 മാസം കൊണ്ട് പഠിച്ചെടുത്തിട്ട് ഇത് നേടാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്താണ് അതിനെ പറ്റി മാഡത്തിന് പറയാനുള്ളത്? ട്രെയിനർ ആയിട്ട് കൂടെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ട്രെയിനിങ് കൊടുത്താൽ എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ. ഞാൻ 3.5 ഇയേഴ്സ് ഇപ്പൊ ട്രെയിനർ ആയിട്ട് വർക്ക് ചെയ്തതിന്റെ ഞാൻ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ച ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം അങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ എന്താ പറയാ, പല രീതിയിലുള്ള കുട്ടികൾ, ഇപ്പം ലൈഫ് സയൻസും നോൺ ലൈഫ് സയൻസും, ചിലപ്പോൾ +2 കഴിഞ്ഞ കുട്ടികൾ വരെ പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ആദ്യത്തെ 2018-19 ആ സമയത്തൊക്കെ. ഇങ്ങനെ നമ്മുടെ AAPC ക്രൈറ്റീരിയ പ്രകാരം 18 ഇയേഴ്സ് കഴിഞ്ഞാൽ ആർക്കും മെഡിക്കൽ കോഡിംഗ് പഠിക്കാമെന്നാണല്ലോ. പിന്നെ ഈ ഡിഗ്രി എന്നൊന്നും അവര് പറയുന്നില്ല, നമുക്ക് ജോലി സാധ്യതയ്ക്ക് നമ്മുടെ ഡിഗ്രി പഠിക്കാൻ വേണ്ടി ഒരു ക്രൈറ്റീരിയ കാര്യങ്ങളൊന്നുമില്ല, ആർക്കും പഠിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ച എക്സ്പീരിയൻസിൽ പറയാണ് നോൺ ലൈഫ് സയൻസ് ലൈഫ് സയൻസ് ഉള്ള ഡിഫറൻസ് ഒന്നുമില്ല. നമ്മൾ എന്തായാലും ഇപ്പൊ ക്ലാസ്സിൽ അനാട്ടമി കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടാണ് ഈ ICD CPTയിലോട്ട് നമ്മൾ വരുന്നത്. അപ്പം സയൻസ് പഠിച്ച ആൾക്കാർക്കും നോൺ ലൈഫ് സയൻസ് പഠിച്ച ആൾക്കാർക്കും ഒക്കെ സുഖമായിട്ട് ഒന്ന് വിചാരിച്ചാൽ നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. CPC വിചാരിക്കണം അല്ലേ മാഡം? എന്ന് വെച്ചാൽ 3 മാസത്തെ കോഴ്സ് ആയതുകൊണ്ട് ഈ 3 മാസം നമ്മളൊന്ന് കഷ്ടപ്പെടാം. 3 മാസം കറക്റ്റ് വേണ്ടി അതിന്റെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം നോളജ് കൂടുന്നു അത്രത്തോളം നല്ലതാണ്. അത് ഇന്റർവ്യൂവിന് ആവട്ടെ, CPC ആവട്ടെ, എല്ലാ രീതിയിലും പെർഫോമൻസ് ചെയ്യാനും നല്ല രീതിയിൽ അത് എന്ത് ചെയ്യാം, യൂസ്ഫുൾ ആകുമല്ലോ അല്ലെ? എങ്ങനെയാണെങ്കിലും അത് നോൺ ലൈഫ് എന്ന് വരുന്ന ആളാണെങ്കിൽ കൂടെ അവർ നല്ല രീതിയിൽ നോളജ് ഗെയിൻ ചെയ്യുകയാണെങ്കിൽ ഇന്റർവ്യൂ ഒക്കെ എളുപ്പത്തിൽ എന്ത് ചെയ്യാം, ബ്രേക്ക് ചെയ്യാൻ പറ്റും അല്ലെ? ഇപ്പൊ നോർമലി മാഡത്തിന് അറിയാം, ഇപ്പൊ നോൺ ലൈഫുള്ള ആളുകളാണ് കൂടുതലായിട്ട് CPC ഒക്കെ കൂടുതൽ സ്കോർ ചെയ്യുന്നത്. അവർക്ക് അറിയാത്തൊരു ഫീൽഡ് ആയതുകൊണ്ട് തന്നെ അവർ കൂടുതൽ എന്ത് ചെയ്യുന്നുണ്ട്, എഫേർട്ട് എടുത്തിട്ട് ശ്രമിക്കുമോ എന്ന് വെച്ചാൽ അറിയാത്തൊരു ഫീൽഡ് ആയതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് മീൻസ് എത്രയും മീൻസ് ഒരു ഫീ ഉടച്ചിട്ട് എക്സാം എഴുതുന്നതാണ്, ട്രെയിനിങ് എടുക്കുന്നതാണ്, അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മനസ്സിൽ കണ്ടോ, അവർ കുറച്ചുകൂടെ എന്ത് ചെയ്യും, എഫേർട്ട് എടുത്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കൂടുതൽ സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
അപ്പം മാഡം ഓവറോൾ ആയിട്ടുള്ള വർക്ക് മീൻസ് അറ്റ്മോസ്ഫിയർ ഒക്കെ ഓക്കെ ആണോ? സാറ്റിസ്ഫൈഡ് ആണോ? പ്രഷറോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എല്ലാം എന്താണ് പറയാനുള്ളത്? ഈ ഒരു ഇൻഡസ്ട്രിയിലോട്ടേക്ക് കടന്നു വരുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യുന്ന സമയത്ത് കൂടിയാണ് മെഡിക്കൽ കോഡിങ്ങിലോട്ടേക്ക്. അപ്പൊ എന്താണ് പറയാനുള്ളത് മാഡം? ഞാൻ എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ, നമുക്ക് ഡിഗ്രിയോ ഡിഗ്രി ബിടെക് ബികോം അങ്ങനെ കഴിഞ്ഞിട്ട് ജോലി കുറെ ജോലി കിട്ടാതെ കുറെ പേര് നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഏറ്റവും ഷോർട്ട് ടേം ആയിട്ട് 3 മാസം കൊണ്ട് സുഖമായിട്ട് പഠിച്ച് എക്സാം എഴുതി ജോലിക്ക് കയറാൻ പറ്റിയൊരു കോഴ്സാണ് മെഡിക്കൽ കോഡിംഗ്. അപ്പം ഇനിയും ആലോചിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾ മെഡിക്കൽ കോഡിംഗ് എന്നൊരു ഫീൽഡ് ചൂസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചൂസ് ചെയ്യുക, നിങ്ങളുടെ ലൈഫ് സെക്യൂർ ആക്കുക. ഓക്കെ. അപ്പൊ ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാഡം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു AM ഉം CM ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് നോർമലി ഒരുപാട് സ്റ്റുഡൻസിനുള്ള ഒരു കൺഫ്യൂഷൻ ആണ്. അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ AM അല്ലേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്റ്റുഡൻസ് ചോദിക്കാറുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് മാഡം പറഞ്ഞത്. അപ്പം CPCയോട് കൂടി തന്നെ പോയി കഴിഞ്ഞാൽ തന്നെ അവിടെ ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ള കാര്യവും ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാഡം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഓവറോൾ ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? ഖത്തർ ലൈഫ് എങ്ങനെ പോകണം മാഡം? ഓവറോൾ ആയിട്ട് ഖത്തർ ലൈഫ് അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. അടിപൊളിയാണ്. വളരെ ചെറിയൊരു രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്നത് അല്ലേ? അത്ര ആളുകളെ ഉള്ളൂ. മീൻസ് മാത്രമല്ല, ഈ ഒരു ഖത്തറിലെ ആ ഒരു ഉപരോധത്തിന്റെ സമയത്തൊക്കെ അത്രയും ഫൈറ്റ് ചെയ്ത് നിന്നൊരു കൺട്രിയും കൂടിയാണ്. മറ്റുള്ള രാജ്യങ്ങളെ അധികം ബുദ്ധിമുട്ടിക്കാതെ അവർ തന്നെ സ്വന്തമായിട്ട് ഒരുപാട് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. മാത്രമല്ല, വേൾഡ് കപ്പും വരാൻ പോകല്ലേ 2022? ഓക്കെ. വേൾഡ് കപ്പിനും മാഡത്തിന് കാണാനുള്ള ഒരു അവസരം എന്തായാലും മാഡത്തിന് ലഭിക്കണ്ടാവും. ആഗ്രഹം ഉണ്ടായിരുന്നു വേൾഡ് കപ്പ് കാണണമെന്നുള്ളത്. അപ്പൊ ഖത്തറിലാകുന്ന സമയത്താണ് നമുക്ക് പോയിട്ട് പങ്കെടുക്കാൻ ശരിക്കും പറ്റുള്ളൂ. ഖത്തറിലേക്ക് പോകാനും അവിടത്തേക്കുള്ള കാര്യങ്ങളൊക്കെ എളുപ്പമുള്ള ഒരു രാജ്യമാണ് ഖത്തർ. കൊറേ കാര്യങ്ങൾ. ഓക്കെ ഓക്കെ. അപ്പം വേറെ എന്താണ് മാഡം ഇൻഫോർമേറ്റീവ് ആയിട്ട് വേറെ എന്തെങ്കിലും, അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ എന്തെങ്കിലും കാര്യം എന്തെങ്കിലും പറയാനുണ്ടോ? വേറെ എന്താ, നിങ്ങൾ പഠിച്ചോണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പഠിച്ചിട്ട് എക്സാം എഴുതുക, പെട്ടെന്ന് എവിടെയെങ്കിലും കയറുക, കുറച്ച് എക്സ്പീരിയൻസ് ആക്കുക, എന്നിട്ട് നേരെ പുറത്തേക്ക് പോരുക. നമ്മൾ പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് സെറ്റിൽഡ് ആണ്, സെക്യൂർഡ് ആണ്. നമുക്ക് അങ്ങനെ പാട് പിടിച്ച പണികളോ കാര്യങ്ങളോ ഒന്നുമില്ല. സിസ്റ്റത്തിന്റെ ഫ്രണ്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. പിന്നെ പഠിക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഇനിയൊന്നും നോക്കണ്ട. ഇങ്ങനെ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നേരെ ജോയിൻ ചെയ്യുക, പഠിക്കുക, എക്സാം എഴുതുക. ഒരുപാട് കാര്യങ്ങൾ മാഡം ഇന്ന് നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു സമയം ഫ്രൈഡേയിലെ ഈ വളരെ ചുരുങ്ങിയ സമയം നമുക്ക് വേണ്ടിയിട്ട് കടയിലേക്ക് സൊല്യൂഷൻ വേണ്ടി മാറ്റിവെച്ചതിന് സ്പെഷ്യൽ താങ്ക്സ് കാർഡിയുടെ സൈഡിൽ നിന്ന് അറിയിക്കുകയാണ്. മാത്രമല്ല, കാർഡിയുമായിട്ടുള്ള ബന്ധം ഒരു ഫാമിലി ആയിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നതാണ്. അപ്പൊ ഇതിലെ കൂടുതലായിട്ട് ഒരുപാട് കാര്യങ്ങൾ മാഡം ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും ഓക്കെ, താങ്ക് യു മാഡം. ഓക്കെ, ബൈ ബൈ. ഗൈസ്, നമ്മളിപ്പോൾ സംസാരിച്ചത് ശ്രീധന്യ മാഡമായിട്ടാണ്. മാഡം വളരെ ചുരുങ്ങിയ മാസങ്ങളെ കാർഡിയക് സൊല്യൂഷൻ ഉണ്ടായിരുന്നെങ്കിലും വളരെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് ട്രെയിനിങ്ങിൽ കാഴ്ചവെച്ചു മാഡം. എന്ന് വെച്ചാൽ അത്രയും എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. മാത്രമല്ല, ഈ കോഡിങ്ങിലോട്ടേക്ക് വന്ന സമയത്തില്ല മാഡത്തിന് ഉണ്ടായിരുന്ന ആ ഒരു സംശയങ്ങളും കാര്യങ്ങളൊക്കെ മാഡം പറഞ്ഞു. മീൻസ് അതിനുശേഷം സർട്ടിഫിക്കേഷൻ എടുത്ത് എല്ലാ കാര്യങ്ങളും മാഡം പറഞ്ഞു. ആ ഒരു ഡിഫറൻസും ഖത്തർ എന്ന് പറയുന്ന രാജ്യത്ത് എങ്ങനെ ജോലി നേടാം, അല്ലെങ്കിൽ അവിടെ ഈ ഒരു ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. മാഡം കറക്റ്റ് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഫുൾ സ്ട്രക്ചറിൽ മാഡം തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ടേക്ക് കെയർ ആൻഡ് ബൈ.